സോ നമ്മൾ ഇന്നലെ ചാപ്റ്റർ 4 വരെയല്ലേ നമ്മൾ നോക്കിയത്. റിവിഷൻ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു നാച്ചുറൽ ആൻഡ് മാൻ മേഡ് തിങ്സ് വരെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമ്മള് ഓക്യുപ്പേഷൻ ഓക്യുപ്പേഷൻ ആൻഡ് പ്രൊഫഷൻ. എന്താണ് ഓക്യുപ്പേഷൻ, എന്താണ് പ്രൊഫഷൻ? വാട്ട് യു മീൻ ബൈ ഓക്യുപ്പേഷൻ ആൻഡ് വാട്ട് യു മീൻ ബൈ പ്രൊഫഷൻ? വാട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഓക്യുപ്പേഷൻ ആൻഡ് പ്രൊഫഷൻ? എന്താണ് ദിയമോളെ ഈ അമ്മ എന്താണ് അവിടെ ചെയ്യുന്നത്? ഇടയ്ക്ക് കയറി പറഞ്ഞോണ്ടിരിക്കുന്നത് ഇത് എന്താണ്? മൈക്കൊക്കെ ഓൺ ആണോ ഓഫ് ആണോ നോക്കിട്ട് സംസാരിക്കണം കേട്ടോ. വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഓക്യുപ്പേഷൻ ആൻഡ് പ്രൊഫഷൻ? പറഞ്ഞേ ടീച്ചർ, നോട്ട് വന്നതല്ലേ. Occupation, when we earn money, we are doing occupation. When we work to earn money, we earn profession. When we work for money and the work need a profession. Okay. എല്ലാരും കേട്ടോ. Yes. Profession and occupation. What is the difference? When we work to earn money, it is called a occupation. നമ്മൾ പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ ഇറ്റ് ഈസ് എൻ ഓക്യുപ്പേഷൻ. ആൻഡ് പ്രൊഫഷൻ മീൻസ് വാട്ട്? ദാറ്റ് ഈസ് ഓൾസോ വി വർക്ക് ഫോർ മണി, ബട്ട് പ്രൊഫഷൻ നീഡ്സ് yes. പ്രൊഫഷൻ നീഡ്സ് സം സ്പെഷ്യൽ ട്രെയിനിങ്. Yes. Like police, doctors, nurses, teachers. They all need some kind of special training. അവർക്കൊക്കെ സ്പെഷ്യൽ ട്രെയിനിങ് വേണം. എന്നാൽ ഓൺലി ദെൻ ഓൺലി ദേ വിൽ ബി ഏബിൾ ടു ഫോളോ എ പ്രൊഫഷൻ. ബാക്കി എല്ലാ ആൾക്കാരും എന്താണ്? ദേ ആർ ഡൂയിങ് എൻ ഓക്യുപ്പേഷൻ, ജോലി ചെയ്യുന്നവരാണ് ബാക്കി എല്ലാവരും. പക്ഷേ പ്രൊഫഷൻ ആകുമ്പോൾ എന്താണ്? ദേ നീഡ് സ്പെഷ്യൽ ട്രെയിനിങ്. ഓക്കെ, അതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. ദെൻ നമ്മള് കുറെ പ്രൊഫഷൻ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. ദ പേഴ്സൺ ഹു ട്രീറ്റ്സ് അസ് വെൻ വി ഫോൾ സിക്ക്. Who is the person who treats us when we fall sick? Doctor. The person who catches thieves and robbers? Arana? Teacher. അതാരാണ് ടീച്ചർ പറഞ്ഞത്? ഫറാനല്ലേ പറഞ്ഞത്? ആ എനിക്കറിയാം. The person who catches thieves and robbers is called a policeman. The person who teaches in school? Teacher. The person who works in the garden is called? Gardener. The person who sells fish is called? Fish. Vegetable vendor. The person who stitches our clothes? Tailor. The person who Taylor. Fixes pipes. Who fixes Plumber. Pipes? Plumber. The person. Plumber. Yes. The person who takes photographs is called. Photographer. Yes. The person who makes pot is called a pot, bowls, etc. is called a potter. The person who makes tables and chairs with wood is called a carpenter. The person who repairs switches are called a electrician. The person who sells rice, pulses and other items are called a grocer. The person who sells vegetable are called a Vegetable vendor. The person who sells books are called a bookseller. The person who sells food items like cookies, breads and other items are called a baker. The person who sells meat are called a ചോദിക്കാം, മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ട് ചോദിക്കാം ഓരോരുത്തർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ആ പേഴ്സന്റെ പേരെന്താണ്. അപ്പൊ എല്ലാം നോക്കിയിരിക്കണം കേട്ടോ, വിത്ത് സ്പെല്ലിംഗോട് കൂടി എല്ലാം നോക്കി പഠിച്ചിരിക്കണം കേട്ടോ. ദെൻ
what is called the dignity of labor? Dignity of labor ennu parnal endana yana choike yan choike teacher choike naal mathrame marodi parayan paadullo to navami wait let me ask teacher chodikatte dignity of navami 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 ndo navami poya kattai okay jyothirmayi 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 pata hai answer jyothirmayi malum hai dignity of labor No. What do you mean by dignity of labor? Aparna, what do you mean by dignity of labor? Book nokki parayenda. Book nokki parayenda. Padichittilla. Paiharana. Paraya mole. Yeah. Yeah. Idendana parishakine etra divasam unda? Eh? Amir. Pala vishayam undo? Amir. No. नवमी नवमी अरियालो मोल परियू नवमी यस All job is equal. No job is because not. Yes. All band. People put. Parne olo. Patayo. Okay. Mudan almost molo parne. Endani pa parne ga. No job is big or small. All job are equal and important. We should respect. Okay, all the jobs and the person who is doing that job. Ella jobugale nammal respect cheyanam. Okay, oru jobum velithu alla, oru jobum cherudhu alla. Okay, teacher example paranjirundarunnu. Endha parnathu? Nammalde okka veettile waste edukkan municipality le vandi varunna ningal kandittundalle. Avu nammal yerike oru waste edukkan varunna aalkaralle. Avarku avare kandu kaniya thanne oru pale dress okke ittittu varum. Alle? Appo pakshe ഒരു 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസം അവർ നമ്മുടെ വീട്ടിൽ നിന്ന് വേസ്റ്റ് എടുക്കാതായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ ഇങ്ങനെ നിറയും അല്ലേ അപ്പോൾ അവർ ചെയ്യുന്ന ജോബും നമ്മൾക്ക് വളരെ ഇംപോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് സോ എന്താ ചെയ്യേണ്ടത് വി ഷുഡ് റെസ്പെക്റ്റ് എവരി ജോബ് ആൻഡ് ദ പേഴ്സൺ ഹു ഈസ് ഡൂയിങ് ദാറ്റ് അല്ലേ നമ്മൾ ജോലിയെ റെസ്പെക്റ്റ് ചെയ്യണം ആ ജോലി ചെയ്യുന്ന ആൾക്കാരെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം സോ ദാറ്റ് ഈസ് കോൾഡ് വാട്ട് ഡിഗ്നിറ്റി ഓഫ് ലേബർ ടീച്ചർ നോട്ട് തന്നതല്ലേ ഏ ഡിഗ്നിറ്റി ഓഫ് ലേബർ എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലായല്ലോ എല്ലാവർക്കും Yes, so ഇത്രയാണ് നമ്മൾ ആ ചാപ്റ്ററിൽ പഠിച്ചത് പിന്നെ നമ്മൾക്ക് ആ പേജ് നമ്പർ 69 ൽ നിങ്ങൾക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് റീക്യാപ്പ് ആൻഡ് റിവിഷൻ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്ന് നോക്കിക്കോണം കേട്ടോ പിന്നെ അടുത്ത ചാപ്റ്ററിലോട്ട് വരുമ്പോൾ ഫുഡിനെ പറ്റി നമ്മൾ പഠിച്ചു ചാപ്റ്റർ നമ്പർ 6 We studied about different types of food, right? Etra type of food nammal kandu. Edakeyana? What are the three types of food? Energy giving food, body building food, and food. Energy giving food, body building food, and protective food. Yes? Mute it. Ellarum mute it. Teacher choikatta. Ellarum mute you. Yes. Saira Amin. Yes. Saira da kooda illa molde peru njan marannu poi. Saira Amin aanu idu kooda illa aaran Aisha Fatima alle. Yes. Saira pariyu energy giving food in example pariyu. Saira. Energy giving food. Aisha. Meeting? हाँ, नन्हे? Meeting या? Rice, wheat, किन्हे? Potato. Potato. Sugar. And butter.
sugar and butter. Rice, wheat, potato, sugar and butter. Carbohydrate rich ആയിട്ടുള്ള ഫുഡ്. രാവിലെ നമ്മൾ എന്താണ് നമ്മളുടെ ബോഡിക്ക് എനർജി കിട്ടാൻ നമ്മളെ സഹായിക്കുന്ന ഫുഡാണ് അല്ലെ. നമ്മൾ രാവിലെ ഇഡ്ലി ദോശയൊക്കെ കഴിക്കും അല്ലെ, അതിനകത്തൊക്കെ എന്താണുള്ളത്, റൈസ് ഉണ്ട്. അപ്പം കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾക്ക് എനർജി തരുന്നത്, ബോഡിക്ക് ഒരു ദിവസത്തെ വർക്കിന് ആവശ്യമായിട്ടുള്ള എനർജി തരുന്ന ഫുഡാണ് എനർജി ഗിവിംഗ് ഫുഡ്. നെക്സ്റ്റ് ഈസ് ബോഡി ബിൽഡിംഗ് ഫുഡ്. ബോഡി ബിൽഡിംഗ് ഫുഡിനകത്ത് ധ്രുപത് എന്തൊക്കെയാണ് ബോഡി ബിൽഡിംഗ് ഫുഡിൽ വരിക? Milk, pulses, fish, egg. Yes, milk, pulses, fish and egg. These foods helps to build our bones and muscles. നമ്മുടെ ബോൺസിനെയും മസിൽസിനെയും സ്ട്രോങ് ആക്കാൻ നമ്മളെ സഹായിക്കുന്ന ഫുഡുകളാണ് ഇതെല്ലാം. മിൽക്ക്, എഗ്ഗ്, ഇതെല്ലാം. ഓക്കെ, സീരിയൽസ്, ചീസ്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ്. ഓക്കെ, സോ എല്ലിന് ആവശ്യമായിട്ടുള്ള ടീച്ചർ പറഞ്ഞു കാൽസ്യം. കാൽസ്യം എല്ലിന് വളരെ അത്യാവശ്യമാണ്. അപ്പോ പാലും പാൽ ഉൽപ്പന്നങ്ങളും എന്താണ് ഗ്രോയിങ് സ്റ്റേജിൽ മസ്റ്റ് ആയിട്ട് കഴിച്ചിരിക്കണം. പിന്നെ എന്താണ് എഗ്ഗ്, എഗ്ഗും ഫിഷ് ഒക്കെ വേണം നമ്മളുടെ ബോഡിക്കും ബോഡിയുടെ ബോൺസിനെയും മസിൽസിനെയും സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് ടൈപ്പ് ഓഫ് ഫുഡ് ഈസ് പ്രൊട്ടക്റ്റീവ് ഫുഡ്. പ്രൊട്ടക്റ്റീവ് ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? വാട്ട് യു മീൻ ബൈ പ്രൊട്ടക്റ്റീവ് ഫുഡ്? എന്താണ് ഉസ്ര, വാട്ട് യു മീൻ ബൈ പ്രൊട്ടക്റ്റീവ് ഫുഡ്? ഉസ്ര അൺമ്യൂട്ട് ചെയ്തേ. ആ എന്താണ് പ്രൊട്ടക്റ്റീവ് ഫുഡ് എന്ന് പറഞ്ഞാൽ? ഏ പ്രൊട്ടക്ഷൻ, അതിൽ പേര് തന്നെ ഉണ്ടല്ലോ, പേര് തന്നെ ഉണ്ടല്ലോ പ്രൊട്ടക്ഷൻ. എന്താണ്, എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പ്രൊട്ടക്ഷൻ, ആരാണ് അവിടെ ഇരുന്ന് പറഞ്ഞു തരുന്നത്? അച്ഛനാന്ന് തോന്നുന്നു. ഏ ആണോ? ആരൊരു മെയിൽ സൗണ്ട് ടീച്ചർ കേട്ടോ, ആരോ പറഞ്ഞു തന്നു. ആ പ്രൊട്ടക്ഷൻ ഫ്രം ഡിസീസ് അല്ലെ, രോഗങ്ങളിൽ നിന്ന് നമ്മളെ എന്താണ് പ്രതിരോധിക്കാനുള്ള ശക്തി ബോഡിക്ക് തരുന്നു. സോ ദാറ്റ് ഈസ് കോൾഡ് എ പ്രൊട്ടക്റ്റീവ് ഫുഡ്. പ്രൊട്ടക്റ്റീവ് ഫുഡിന് എക്സാമ്പിൾ എന്തൊക്കെയാണ് ആമീർ? ആമീർ പ്രൊട്ടക്റ്റീവ് ഫുഡിന് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കാറുണ്ടോ ആമീർ? ആണോ? അപ്പൊ പനി പനി വരാതിരിക്കാനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ പനിയായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ധാരാളം ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ഒക്കെ ധാരാളം കഴിക്കണം കേട്ടോ. ഏ സോ അത് നമ്മളുടെ ബോഡിക്ക് എന്താണ് രോഗങ്ങളോട് ഫൈറ്റ് ചെയ്യാനുള്ള ശക്തി തരുന്നുണ്ട്. സോ ഇറ്റ് പ്രൊട്ടക്ട്സ് അസ് ഫ്രം ഓൾ ദ ഡിസീസസ് ലൈക്ക് എന്താണ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇതൊക്കെ നമ്മുടെ ബോഡിക്ക് രോഗപ്രതിരോധ ശക്തി തരുന്ന ഫുഡ് ഐറ്റംസ് ആണ്. ഓക്കെ, സോ ത്രീ ടൈപ്സ് ഓഫ് ഫുഡ് ആണ് നമ്മൾ കണ്ടത്, എനർജി ഗിവിംഗ് ഫുഡ്, ബോഡി ബിൽഡിംഗ് ഫുഡ് ആൻഡ് പ്രൊട്ടക്റ്റീവ് ഫുഡ്. പിന്നെ രണ്ട് ടൈപ്പ് ഓഫ് ഫുഡ് ഉണ്ട് ബേസ്ഡ് ഓൺ ദ ഈറ്റിംഗ് ഹാബിറ്റ്സ്. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് രണ്ട് ടൈപ്പ് ഓഫ് ഫുഡ് ഉണ്ട് അല്ലെ, വെജിറ്റേറിയൻസ് ആൻഡ് നോൺ വെജിറ്റേറിയൻ ഫുഡ്. ഓക്കെ, വാട്ട് യു മീൻ ബൈ വെജിറ്റേറിയൻ ഫുഡ് ആൻഡ് വാട്ട് യു മീൻ ബൈ നോൺ വെജിറ്റേറിയൻ ഫുഡ്? സൽമാൻ, ടെൽ മീ ദ ആൻസർ. എന്താ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പൾസസ് ഒക്കെ എന്താണ് സാധനം? വെജിറ്റേറിയൻ ഫുഡ് എന്നാണ് ഇതൊക്കെ ആണോ? അപ്പൊ പാലും അതൊക്കെ എവിടെ പോയി? പിന്നെ ചീസ്, ബട്ടർ ഇതൊക്കെ എവിടെ പോയി? അതൊക്കെ ഉണ്ട്, അതൊക്കെ ആര് പറയും? ഏ ടീച്ചർ പറയണോ എന്തൊക്കെയാണ്? ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. വെജിറ്റബിൾസ്, ആരാണ് ഒരു വെജിറ്റേറിയൻ എന്ന് നമ്മൾ പറയുക? ദ പേഴ്സൺ ഹു ഈറ്റ്സ് വാട്ട് ഓൾ, എന്തൊക്കെ കഴിക്കുന്നവരാണ് വെജിറ്റേറിയൻസ് എന്ന് പറയുക? ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ മിൽക്ക്, എഗ്ഗ്. എഗ്ഗ്, എഗ്ഗ് കഴിക്കുന്നവരെ വെജിറ്റേറിയൻസ് എന്നാണോ പറയുന്നത്? ആണോ? ഏ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പൾസസ്, സീരിയൽസ്, മിൽക്ക്, ചീസ്, ബട്ടർ അല്ലെ, ഇതൊക്കെ കഴിക്കുന്നവരെ നമ്മള് വെജിറ്റേറിയൻസ് എന്ന് പറയും അല്ലെ. സൽമാൻ, സൽമാൻ വെജിറ്റേറിയൻ ആണോ? വെജിറ്റേറിയൻ ആണോ?
ആ നോ എന്തുകൊണ്ടാണ് വെജിറ്റേറിയൻ എന്ന് പറയാത്തെ? എന്താണ് വെജിറ്റേറിയൻ എന്ന് പറയാത്തെ? അല്ല സോറി, വെജിറ്റേറിയൻ അല്ല എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞത് സൽമാൻ? ചിക്കനും ഫിഷും എഗ്ഗും ഒക്കെ കഴിക്കുന്നുണ്ട് സൽമാൻ. എന്താണ് അപ്പോ സൽമാൻ ആരാണ് അപ്പോ? നോൺ വെജിറ്റേറിയൻ ആണ്. ദ പേഴ്സൺ ഹു ഈറ്റ്സ് അതർ ദാൻ വെജിറ്റബിൾസ്, അവര് വെജിറ്റബിൾസും കഴിക്കും ഫ്രൂട്ട്സും കഴിക്കും, അത് കൂടാതെ ദേ ഓൾസോ ഈറ്റ് വാട്ട്? ഫിഷ്, മീറ്റ് ആൻഡ് എഗ് അങ്ങനെയുള്ളവരെയാണ് നമ്മള് നോൺ വെജിറ്റേറിയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പിന്നെ നമ്മൾ എന്താണ് നമ്മളാ ചാപ്റ്ററിൽ പഠിച്ചത്? ആ വി ഷുഡ് നോട്ട് വേസ്റ്റ് ഫുഡ് അല്ലെ. എന്തുകൊണ്ടാണ് ഫുഡ് വേസ്റ്റ് ചെയ്യരുതെന്ന് പറയുന്നത്? There are many people around the world who are not getting sufficient food. അല്ലേ, ഈ ലോകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ റോട്ടിൽ ഇറങ്ങുമ്പോൾ കുറെ ആൾക്കാർ റോട്ടിലൊക്കെ ഇരിക്കുന്നവർ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഭിക്ഷയൊക്കെ യാചിച്ചുകൊണ്ട്. അവർക്കൊക്കെ എന്താണ് കറക്റ്റ് സമയത്തിന് ഫുഡൊന്നും കിട്ടുന്നില്ല റെഗുലർ ആയിട്ട്. ഓക്കെ, സോ അപ്പൊ എന്താണ് ചെയ്യുന്നത്? നമ്മള് വി ആർ ബ്ലെസ്ഡ് ടു ഹാവ് ഫുഡ് റെഗുലർലി അല്ലെ. നമുക്ക് ഡെയിലി നമ്മൾക്ക് ഫുഡ് കിട്ടുന്നുണ്ട്. അപ്പോ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് കിട്ടുന്ന ഫുഡ് നമ്മള് വേസ്റ്റ് ചെയ്യാതെ നമ്മള് സൂക്ഷിക്കണം. ഓക്കെ, സോ ഫുഡ് ഈസ് ഓൾസോ പ്രഷ്യസ്. ഓക്കെ, യെസ്. സോ ഇത്രയാണ് നമ്മൾ ആ ചാപ്റ്ററിൽ പഠിച്ചത്. ഈ അടുത്ത ചാപ്റ്ററിൽ എന്തൊക്കെ കണ്ടു നമ്മള്? ചാപ്റ്റർ നമ്പർ 7 മൂവിംഗ് എയർ. മൂവിംഗ് എയർ ഈസ് കോൾഡ് വാട്ട്? മൂവിംഗ് എയർ ഈസ് കോൾഡ് വാട്ട്? നിഹാസ്, മൂവിംഗ് എയറിനെ എന്താ വിളിക്കുക? മൂവിംഗ് എയർ എന്ന് പറഞ്ഞ എന്താ നിഹാസ്? മൂവിംഗ് എയർ ഈസ് കോൾഡ് വിൻഡ്. യെസ്. ഫാറൂഖ്, വിൻഡിന്റെ പ്രോപ്പർട്ടീസ് ഒന്ന് പറഞ്ഞു തന്നെ ടീച്ചർക്ക്. ഫാറൂഖ്, വാട്ട് ആർ ദ പ്രോപ്പർട്ടീസ് ഓഫ് വിൻഡ്? Wind has direction. Wind has speed. Wind has force. Force. നീ എല്ലാം ഉണ്ടോ? നീ എല്ലാം ഉണ്ടോ? നോ. ഓക്കെ, wind has direction, wind has force, wind has speed. മൂന്ന് പ്രോപ്പർട്ടിയാണ് നമ്മൾ കണ്ടത്. വിൻഡിന് ഡിറക്ഷൻ ഉണ്ട്, ദിശയുണ്ട്, വിൻഡിന് ശക്തിയുണ്ട്, ആൻഡ് വിൻഡിന് സ്പീഡ് ഉണ്ട്. ഓക്കെ, സോ നമ്മള് പിന്നെ നമ്മൾ കണ്ടു ബ്രീസ് ആൻഡ് സ്റ്റോം. ബ്രീസും സ്റ്റോമും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വാട്ട് യു മീൻ ബൈ ബ്രീസ് ആൻഡ് വാട്ട് യു മീൻ ബൈ സ്റ്റോം? മുഹമ്മദ് സബീഷ്, എന്താണ് ബ്രീസ്, എന്താണ് സ്റ്റോം? Wind at blowing gentle speed. Wind at blowing. അങ്ങനെയാണോ പറയുന്നേ? എന്താണ് wind? Wind blowing at gentle speed. And gentle speed is called what? എന്താണ് അത്? Breeze. Breeze. And storm? Storm എന്താണ്? High speed. ഹൈ സ്പീഡിലുള്ളതിനെ നമ്മൾ സ്റ്റോം എന്ന് പറയും. പതുക്കെ വീശുന്ന കാറ്റിനെ നമ്മൾ ബ്രീസ് എന്ന് പറയും. സ്പീഡിൽ വീശുന്ന കാറ്റിനെ നമ്മൾ സ്റ്റോം എന്ന് പറയും. ഓക്കെ, ദെൻ വി സ്റ്റഡീഡ് അബൌട്ട് ദ ഡിഫറെന്റ് യൂസസ് ഓഫ് വിൻഡ്. വിൻഡ് നമ്മൾ ബോഡിയെ കൂളാക്കി വെക്കാൻ സഹായിക്കുന്നു. വിൻഡ് കൊണ്ട് പട്ടം പറപ്പിക്കാൻ സാധിക്കുന്നു. വിൻഡ് കൊണ്ട് തുണികൾ ഉണക്കാൻ സാധിക്കുന്നു. പിന്നെ വിൻഡ് മിൽ, എന്താണ് നമ്മൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്? എന്താണ് വിൻഡ് മിൽ? വിൻഡ് മില്ലിന്റെ ബ്ലേഡ്സുകൾ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് നമ്മൾക്ക് ഇലക്ട്രിസിറ്റി നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ വിൻഡ് ക്യാരി സം വെറൈറ്റീസ് ഓഫ് സീഡ്സ്. പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില ചെടികളുടെ സീഡ്സ് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ടേഷന് സഹായിക്കുന്നുണ്ട്. എന്താണ് വിൻഡ്? കാറ്റത്ത് അത് പറന്നുപോയി വേറെ സ്ഥലത്ത് പോയിട്ട് ചെന്ന് വീഴുമ്പോൾ അവിടെ കിടന്നിട്ട് പുതിയ ചെടി ഉണ്ടാവും. ഓക്കെ, സോ ഇത്രയാണ് നമ്മൾ യൂസസ് ഓഫ് വിൻഡ് കണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ കൂടെ ഉണ്ട് അല്ലേ, ആർ ഗ്രീൻ ഫ്രണ്ട്സ്. നമ്മൾ ലാസ്റ്റ് പഠിച്ച ചാപ്റ്റർ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്ലാന്റ്സ് നമ്മൾ കണ്ടു. ഹെർബ്സ്, ഷ്രബ്സ്, ക്ലൈംബേഴ്സ്, ക്രീപ്പേഴ്സ് ആൻഡ് ട്രീസ്. ഓരോന്നിന്റെയും എന്താണ് പ്രത്യേകതകൾ ഒരു എക്സാമ്പിൾ ഓർത്തിരിക്കണം കേട്ടോ. ഓരോ ചെടികളുടെ ഓരോരോ എക്സാമ്പിൾസ്. ഹെർബ്സ് എന്ന് പറയുന്നതാണ് ഏറ്റവും സ്മോൾ പ്ലാന്റ്സ് വിത്ത് തിൻ വീക്ക് ആൻഡ് സോഫ്റ്റ് സ്റ്റെം. പിന്നെ അതിനേക്കാളും കുറച്ചും കൂടെ വലുതാണ് എന്താണ് ഷ്രബ്സ്.
അതിന്റെ പിന്നെ ഉള്ളത് വലിയ മരങ്ങളാണ്, ട്രീസ് ആണ്. പിന്നെ ക്രീപ്പേഴ്സും ക്ലൈംബേഴ്സും ഉണ്ട്. ക്ലൈംബേഴ്സിന് ഒരു സപ്പോർട്ട് വേണം മുകളിലേക്ക് വളരാൻ വേണ്ടിയിട്ട്. ക്രീപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, തറയില് പടർന്ന് കിടന്ന് വളരുന്ന ചെടികൾ. ഓക്കെ, സോ ദാറ്റ്സ് ഇറ്റ്. ഇത്രയുള്ളൂ നമ്മുടെ എക്സാമിന്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, സ്പെല്ലിംഗ് ഒക്കെ നോക്കി പഠിക്കുക കേട്ടോ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഓൾ ദ വെരി ബെസ്റ്റ് ഫോർ ദ എക്സാം. എല്ലാവരും നന്നായിട്ട് എഴുതുക. ഓക്കെ.